കേരള ടെക് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. ഇവിടെ കാണുന്നത് ഒരു പുതിയൊരു വീട്, ഒരു പുതിയൊരു വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വീടിൻ്റെ മേളത്തെ നിലയിലെ ആ ഗ്രില്ലിൻ്റെ വർക്കാണ് നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ വീടിലേക്ക് നമുക്കിപ്പോൾ ഒന്ന് കിടക്കാം. നമ്മളിപ്പോൾ ആദ്യം ഇവിടെ ചെയ്യാൻ പോകുന്നത് രണ്ട് കുന്നിൻ്റെ സ്ക്വയറ്റ് പൂർണ്ണമെങ്കിൽ എടുക്കുക. എടുത്തിട്ട് നമ്മൾ ആ ഗ്രില്ല് വെക്കാനുള്ള സ്പേസ് നമ്മൾ കണ്ടല്ലോ, വീടിക്കകത്ത് കണ്ടല്ലോ. ആ സ്പേസിൻ്റെ അളവ് നമുക്ക് ഒരു ടേപ്പിന് എടുത്തതിന് ശേഷം ആ അളവ് എത്രയാണ്, ഏകദേശം 8 അടിയോളം വീതിയുണ്ട്, പൊക്കം ഏകദേശം 20 ഇഞ്ച് പൊക്കമുണ്ട്. അതിൻ്റെ അളവിനനുസരിച്ച് നമുക്ക് ഒരു പെൻസിൽ എടുത്തിട്ട് നമുക്ക് അത് മാർക്ക് ചെയ്ത് നമുക്കതൊന്ന് കട്ട് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഒരു ഗ്രൈൻഡിങ് മെഷീൻ നമുക്ക് ഉണ്ടെങ്കിൽ അത് എളുപ്പമാണ് കട്ട് ചെയ്യാൻ. അപ്പോൾ ആ ഗ്രൈൻഡിങ് മെഷീൻ എടുത്ത് നമുക്കതൊന്ന് കട്ട് ചെയ്യാം. ആ വര, ആ ക്രോസ് വര നമ്മൾ രണ്ട് വര വരച്ചിട്ടുണ്ട്. ആ രണ്ട് വര വരച്ച് കഴിഞ്ഞ ശേഷം അതിൻ്റെ ക്രോസ് ഒരു വര വരച്ചിട്ടുണ്ട്. ആ ക്രോസ് വരച്ച വരയിൽക്കൂടിയാണ് നമ്മളിപ്പം ആ കട്ട് ചെയ്യുന്നത്. അപ്പോൾ വലിയൻ്റെ ആ വലിയ പീസിൻ്റെ കട്ടിങ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം ചെറിയ പീസിൻ്റെ ആ ക്രോസ് പീസിൻ്റെ കട്ടിങ്ങാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ആ ചെറിയ പീസിൻ്റെ വരച്ചുകൊണ്ടിരിക്കുന്നു, അതുകൂടി നമുക്കിപ്പം കട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മളാണെങ്കിൽ ആ 4 പീസും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. വലിയ 2 പീസും ചെറിയ 2 പീസും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളത് റൈറ്റ് ആംഗിളൊക്കെ പിടിച്ച് കറക്റ്റ് ആക്കണം. റൈറ്റ് ആംഗിൾ വെച്ച് കറക്റ്റ് ആയതെല്ലാം ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ മൂലയ്ക്ക് നമ്മൾ വെച്ച ആ നാല് മൂലയ്ക്കും ഓരോ ട്രാക്ക വീതം വെളിയിലത്തെ തുമ്പം നോക്കി എല്ലാത്തിൻ്റെയും ഓരോ ട്രാക്ക അടിക്കണം. ആ 4 മൂലയ്ക്ക് ഇപ്പോൾ 4 മൂലയ്ക്ക് ട്രാക്ക അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന ഇടയ്ക്കൊരു പീസുണ്ട്. ആ ഇടയ്ക്കത്തെ പീസ് വെക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങേ സൈഡുമുണ്ട്, ഇങ്ങേ സൈഡുമുണ്ട്. നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് ആ പീസ് വയ്ക്കുന്നതിന് മുമ്പ്. നമ്മൾ ആ വെച്ചിരിക്കുന്ന സ്ക്വയറ്റ്, നമ്മൾ വെച്ചിരിക്കുന്ന ആ ഫ്രെയിം കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. ആ ടേപ്പും കൊണ്ട് 4 മൂലയ്ക്കൊന്ന് നീളവും വീതി നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ആണെങ്കിൽ അതിൻ്റെ കോണിപ്പൊന്ന് പിടിക്കണം. ആ കോണിപ്പ് കറക്റ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ വർക്കൊക്കെ ഏകദേശം വൃത്തിയായി ശരിയായിട്ടുണ്ട് നമ്മുടെ ആ വർക്കൊക്കെ. അത് കഴിഞ്ഞ് ആ കോണിപ്പ് ശരിയായി കഴിഞ്ഞ ശേഷം ആ 4 മൂലക്കത്തെ അകത്തെ പീസ് അകത്ത് നമ്മൾ ടാക്ക് അടിക്കണം. അല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ടോ കാലു കൊണ്ടോ സ്വാഭാവികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കോണിപ്പങ്ങ് വ്യത്യാസമായി പോകും. അതിന് നമ്മൾ ചെയ്യേണ്ടത് 4 മൂലയ്ക്ക് അകത്തൂടെ നമ്മൾ ടാക്ക് അടിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാല ഇത് അകന്നു പോകുകയോ ഒന്നും ചെയ്യത്തില്ല. ഇപ്പം നമ്മുടെ ആ ഫ്രെയിം വർക്ക് തീർന്നിരിക്കുകയാണ്. നമുക്കതൊന്ന് പൊക്കിയെടുത്ത് നോക്കാം. ഇനി അത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാൻ തോന്നില്ല, നല്ല ബലമായിട്ട് തന്നെ ഇരിക്കുകയാണ്. ആ ഇടയ്ക്കത്തെ പീസ് നമ്മൾ മാർക്ക് ചെയ്ത പീസ് മാർക്ക് ചെയ്തായിരുന്നല്ലോ നമ്മളൊരെണ്ണം,
ആ മാർഗ്ഗ എതിർത്തോട്ട് നമ്മൾ ക്രോസ് ഒരു പീസ് അങ്ങ് വെച്ച് അത് കഴിഞ്ഞ് ഈ ക്രോസ് പീസ് വെച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് അതിൻ്റെ അങ്ങേ സൈഡിലും നമുക്ക് പീസ് വെക്കാനുണ്ട്. നമുക്ക് ഇനിയിപ്പം അങ്ങേ സൈഡിലോട്ട് നമുക്ക് പീസ് വെക്കാം. ഈ പീസ് ട്രാക്ക് അടിച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് ഇതിൻ്റെ ആ ചെറിയ ഭാഗത്ത് നമുക്കൊരു രണ്ട് പീസ് നമുക്ക് വെക്കാനുണ്ട്. ആ ചെറിയ പീസ് ക്രോസായിട്ട് നമുക്ക് കൊടുക്കണം. ഇപ്പോൾ കണ്ടോ, നമ്മൾ ആ രണ്ട് ക്രോസ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് ആ ചെറിയ കോളത്തിനകത്ത് നമ്മൾ ഈ രണ്ട് പീസ് മുറിച്ച് അതിനകത്ത് നമ്മൾ കറക്റ്റ് അളവിനനുസരിച്ച് നമ്മളിപ്പം വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ അങ്ങേ സൈഡും നമ്മൾ ഇതുപോലെ രണ്ട് പീസ് ഇതുപോലെ തന്നെ വെച്ച് നമുക്ക് ടാക്ക് അടിക്കണം. കണ്ടോ, രണ്ട് പീസ് നമ്മളിവിടെ നമ്മൾ വെക്കുന്നു. അത് നമ്മുടെ ഫ്രെയിമിനകത്ത് ഇരിക്കുന്ന എല്ലാ പീസിൻ്റെയും പീസ് എല്ലാം വെച്ച് നമ്മൾ ടാക്ക് അടിച്ച് വെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്ന പീസിൻ്റെ എല്ലാ ജോയിൻറ്റും നമ്മളിപ്പം വെൽഡ് ചെയ്യാൻ പോകണം. ഇപ്പോൾ കണ്ടോ, നമ്മളിപ്പോൾ നല്ലതായിട്ട് ഭംഗിയായിട്ട് നമ്മൾ വെൽഡ് ചെയ്യുന്നുണ്ട്. ഈ വെൽഡിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഈ കുത്തി കുത്തിയാണ് നമ്മളിവിടെ എടുക്കുന്നത്. എന്നുവെച്ചാൽ ഈ പൈപ്പ് എന്ന് പറഞ്ഞ സാധനം കട്ടി കുറഞ്ഞ പൈപ്പാണ്, 16 ഗേജിൻ്റെ പൈപ്പാണ്. ഈ 16 ഗേജ് പൈപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് കത്തിച്ച് അങ്ങ് വിടാൻ പറ്റത്തില്ല. പെട്ടെന്ന് ഈ പൈപ്പായതുകൊണ്ട് കത്തി പെട്ടെന്ന് കിഴിഞ്ഞൊക്കെ അങ്ങ് പോകും. അതിന് നമ്മൾ കുത്തി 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 എടുക്കുക. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വെൽഡി ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ നോക്കി നല്ല ശ്രദ്ധിച്ചടിച്ചില്ലെങ്കിൽ ഇതെല്ലാം കിഴിഞ്ഞു പോകും. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പം അത് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കണ്ടല്ലോ. ആ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന സാധനം പെട്ടെന്ന് അത് ഒടിച്ചങ്ങ് പെട്ടെന്ന് അങ്ങ് മാറ്റിയേക്കണം. മാറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ വെൽഡിംഗ് മെഷീനകത്തു നിന്ന് വരുന്ന വയറ് നമ്മൾ നേരെ മീറ്ററിലാണ്, മീറ്ററിൻ്റെ അവിടുത്തെ സ്വിച്ച് ബോർഡിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ആ സ്വിച്ച് ബോർഡ് നമ്മൾ എന്ത് ചെയ്യും, പെട്ടെന്ന് ഇത് ഒടിച്ചില്ലെങ്കിൽ അവിടുത്തെ ഫ്യൂസ് അങ്ങ് തട്ടിപ്പോകും. പിന്നെ നമ്മൾ ഫ്യൂസ് പിന്നെ കെട്ടാനൊക്കെ നമുക്ക് പോകണം. അന്നേരം അതുകൊണ്ടാണ് നമ്മൾ സൂക്ഷിച്ച് പെട്ടെന്നുള്ളത് ഒട്ടിച്ചെങ്ങെടുക്കണം. ഇപ്പം വെൽഡിംഗ് എല്ലാം ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. വെൽഡ് ചെയ്ത ഭാഗം നിങ്ങൾ നോക്കി നല്ലതായിട്ട് കറുത്തിരിക്കുകയല്ലേ. ഒരു ചെറിയൊരു പീസ് അങ്ങ് എടുക്കാം, സ്ക്വയർ ട്യൂബിൻ്റെ ഏതെങ്കിലും ഒരു പീസ് എടുത്തിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് തട്ടണം. അതിൻ്റെ പേര് ഫ്ലെക്സ് എന്നാണ് നമ്മളിവിടെ പറയുന്നത്. അത് തട്ടിക്കളഞ്ഞ ശേഷം കണ്ടോ, നമ്മുടെ വെൽഡിംഗ് നല്ലതായോ എന്ന് അറിയാൻ വേണ്ടിയാണ് നല്ല ഭംഗിയായിട്ട് നമ്മൾ വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ നമുക്കത് വെൽഡിംഗ് എല്ലാം ഏകദേശം എല്ലാം മൊത്തം തീർന്ന് ഇനിയിപ്പോൾ നമുക്കാണെങ്കിൽ അത് അതെടുത്ത് നമുക്കൊന്ന് ഗ്രൈൻഡ് ചെയ്യാം. ആ ഫ്രെയിം എടുത്ത് വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് ഗ്രൈൻഡ് ചെയ്യാം. വെൽഡ് ചെയ്ത ഭാഗം മുഴുവൻ നമുക്ക് ഗ്രൈൻഡ് ചെയ്യാം. ഒരു ഗ്രൈൻഡിങ് മെഷീൻ എടുത്തിട്ട് നമ്മളതൊന്ന് ഗ്രൈൻഡ് ചെയ്യാണ്. ഇപ്പോൾ കണ്ടോ, നമ്മുടെ വെൽഡ് ചെയ്ത ഭാഗം എല്ലാം കറുത്തിരിക്കുന്നുണ്ടോ. ആ വെൽഡിങ്ങിൻ്റെ എല്ലാം നല്ല വൃത്തിയായിട്ട് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കണം. ആ ഗ്രൈൻഡ് ചെയ്യുമ്പം വെൽഡിങ്ങിൻ്റെ അതെല്ലാം ഫ്ലെക്സ് എല്ലാം മാറിക്കഴിയുമ്പോഴത്തേന് അത് ഏകദേശം അതുമായിട്ട് ഏകദേശം നല്ല ലെവലായിട്ട് തന്നെ ഇരിക്കും, നല്ല വൃത്തിയായിട്ട് ഇരിക്കും. ആ കറുപ്പ് എല്ലാം അങ്ങ് മാറി ഇപ്പം എന്നിട്ട് ഈ കാണുന്ന പ്ലേറ്റ് അത് ഞാൻ മുറിച്ചിട്ട സാധനമാണ്. അത് ഒരു പീസായിട്ട് കിടന്നതാണ്. ഞാനത് മുറിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ രണ്ട് പീസായിട്ട് നമുക്ക് കിട്ടിരിക്കും. ഇപ്പോൾ കണ്ടോ, രണ്ട് ഹോള് കണ്ടോ. ആ ഒരു പീസ് എടുത്ത് വെച്ച് അങ്ങോട്ട് വെച്ച് മാർഗ് ചെയ്യുക. മാർഗ് ചെയ്ത് കഴിഞ്ഞ ശേഷം ആ ഡ്രില്ലിംഗ് മെഷീൻ എടുത്തിട്ട് അതൊന്ന് ഹോൾ ചെയ്യണം. ഇപ്പോൾ നമ്മുടെ ഡ്രില്ലിംഗ് എല്ലാം കഴിഞ്ഞ് 4 ഡ്രില്ലിങ്ങാണ് നമ്മളിപ്പോൾ അതിനകത്ത് അടിച്ചിരിക്കുന്നത്. ആ ഡ്രില്ലിംഗ് കഴിഞ്ഞ് മേളിലും താഴെയുള്ളതാണ്. അത് 4 ഇപ്പോൾ ഏകദേശം തീർന്നിരിക്കുകയാണ്.
ഇപ്പോൾ ഈ കാണ ഇപ്പോൾ ഈ കാണുന്നത് ആങ്കർ ബോൾട്ട് എന്നാണ് ഇതിൻ്റെ പേര്. ആ ഈ ഒരു ആങ്കർ ബോൾട്ടിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ മൂന്ന് രീതിയിലുള്ള ആങ്കർ ബോൾട്ടാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. ഒന്ന് 6 mm സൈസ്, ഒന്ന് 8 mm സൈസ്, ഒന്ന് 10 mm സൈസ്. അങ്ങനെ മൂന്ന് രീതിയിലാണ് നമ്മുടെ ഈ ആങ്കർ ബോൾട്ട്. നമ്മൾ അവിടെ വെച്ച് മാർക്ക് ചെയ്ത ഒരു പ്ലേറ്റാണിത്. അത് ഒരെണ്ണം അഴിച്ച് ഇങ്ങനെ എടുത്തിട്ട് നമ്മളിതിൻ്റെ ഇങ്ങനെ അങ്ങോട്ട് കയറ്റി വെച്ചിട്ട് അത് കൈകൊണ്ട് പിരിച്ച് അത് ചെറുതായിട്ടൊന്ന് മുറുക്കി നമ്മളത് കൊടുക്കണം. ഇങ്ങനെ മുറുക്കി കഴിഞ്ഞ ശേഷം ആ ഒരു ചുറ്റി എടുത്തിട്ട് ആ നമ്മൾ ഹോൾ ചെയ്തില്ല, നമ്മൾ ഡ്രില്ല് മെഷീൻ കൊണ്ട് നമ്മൾ ഹോൾ ചെയ്ത ഭാഗത്തോട്ട് ഇത് കയറ്റി അങ്ങോട്ട് വെച്ചിട്ട് ഒരു 2 അടി അടിക്കുമ്പോഴത്തേന് അത് ആ ഹോളിനകത്ത് ബലമായിട്ട് ഇരുന്നോളും. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഈ ഗ്രില്ലൊന്ന് നമുക്കൊന്ന് പിടിപ്പിക്കാം. ഇപ്പോൾ കണ്ട നമ്മുടെ ആ ഭിത്തിയുടെ സൈഡ് നമ്മൾ കട്ടിംഗ് മെഷീനും കൊണ്ട് നമ്മളത് കട്ട് ചെയ്തതാണ്. നമ്മൾ ആ പ്ലേറ്റ് അതിനകത്ത് വെച്ചിരിക്കുന്നത്, അത് കട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ എന്നാ കോൺക്രീറ്റിൻ്റെ വീലിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. നന്നായിട്ട് നമ്മൾ വെള്ളിയാണ് അതിനകത്ത് നമ്മൾ ആ കട്ട് ചെയ്തിരിക്കുന്ന കട്ട് ചെയ്ത് അതിനകത്ത് വെച്ചിരിക്കുന്ന പീസ് അങ്ങനെ കൊടുത്തിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മേസ്തിരിമാരത് തേച്ച് വൃത്തിയാക്കുമ്പോഴത്തേന് ഇതെല്ലാം മറിഞ്ഞു പോകും, ഇതിനെല്ലാം അകത്തങ്ങായി പോകും. അതിന് വേണ്ടിയാണ് നമ്മൾ ഈ കട്ട് ചെയ്ത് അകത്ത് പോകുന്നത്. നല്ല സൂം ചെയ്ത് കാണിക്കാം, അകത്തോട്ട് കണ്ടോ അകത്താണ് നമ്മുടെ ഇരിക്കുന്നത്. നമ്മൾ ചാന്തൊക്കെ വെച്ച് അടയ്ക്കുമ്പോഴത്തേക്കിന് ഇതൊന്നും കാണത്തില്ല, പ്ലേറ്റും കാണത്തില്ല, ആങ്കർ ബോൾട്ടും കാണത്തില്ല. ഇത് നമ്മൾ നല്ലതായിട്ട് വൃത്തിയായിട്ട് നല്ല രീതിയിൽ താഴെ മേളിലും നാല് ചുറ്റിനും നമ്മൾ അടിക്കണം. അങ്ങേ സൈഡും ഇങ്ങേ സൈഡും എല്ലായിടും അടിച്ചു കഴിഞ്ഞ ശേഷം നമ്മളൊരു 10, 60, 70, 80 കിലോ വെയിറ്റുള്ള ആൾ നമുക്ക് ഇതിനകത്തോട്ട് ഈ ഗ്രില്ലിലോട്ട് ചാരി നിന്നാൽ പോലും ഇത് മറിയത്തില്ല. അതുപോലെ ബലത്തിലാണ് നമ്മളിങ്ങനെ കൊടുക്കുന്നത്. ഈ കാണുന്നത് SS-ൻ്റെ ഒരു പിന്നാണ്. നമ്മുടെ പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ 8 mm ഗ്ലാസ് വെക്കാൻ വേണ്ടി ഒരു SS-ൻ്റെ ഒരു പിന്നാണ്. ആ പിന്നെ നമ്മളിതേ ഈ നമ്മൾ ഗ്ലാസ് വെക്കുന്ന ഭാഗമുണ്ട്, വലിയ ഭാഗമുള്ള സാധനമുണ്ട്, വലിയ ഭാഗമുള്ള ആ ഭാഗത്താണ് നമ്മളിത് വയ്ക്കുന്നത്. അതിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് അത് വെച്ച് വെള്ളി ചെയ്ത് വെക്കണം. ഒരു അങ്ങേ സൈഡ് നമ്മൾ നല്ലതായിട്ട് വെള്ളി ചെയ്ത് കഴിഞ്ഞാൽ ഇത് ബലമായിട്ടിരുന്നോളും. ഇത് ഈ SS-ൻ്റെ സാധനം അടിക്കുന്നത് നമ്മുടെ സാധാരണ റാഡല്ല, ഇതിന് SS-ൻ്റെ റാഡ് തന്നെ വേണം നമ്മൾ ഇതിന് വെള്ളി ചെയ്യാൻ. എന്നു വെച്ചാൽ SS-ൻ്റെ പീസ് ആയതുകൊണ്ട് നമുക്ക് SS-ൻ്റെ റാഡ് കൊണ്ട് തന്നെ നമുക്ക് വെള്ളി ചെയ്യണം, എന്നാലേ അത് പിടിക്കുകയുള്ളൂ. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഗ്ലാസ് വെക്കുന്നതിൻ്റെ പിന്നിൻ്റെ വെൽഡിങ്ങും എല്ലാം ഏകദേശം എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ കണ്ടോ നമ്മുടെ ആ പീസെല്ലാം നമ്മുടെ എല്ലാം വെൽഡിങ്ങും കഴിഞ്ഞ് ഗ്രൈൻഡിങ് കഴിഞ്ഞു നമ്മുടെ അതിൻ്റെ ഗ്രില്ലിൻ്റെ ഫിറ്റിങ്ങും എല്ലാം തീർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഉടനെ ഗ്ലാസ് വെക്കുന്നില്ല, എന്നാൽ അതിനുള്ള കാരണം എന്ന് വെച്ചാൽ തറയോട് ഇടാനുണ്ട്, അവിടെ മെയിൻ്റനൻസ് വർക്ക് ചെയ്യാനുണ്ട്, മേസ്തിരിമാർക്ക് ഒത്തിരി പണി, അതിൻ്റെ താഴെയെല്ലാം കിടപ്പുണ്ട്. അതുകൊണ്ട് ഉടനെ ഗ്ലാസ് ഒന്നും വെക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോമായി എത്തും വരെ എല്ലാവർക്കും ഗുഡ് ബൈ. നന്ദി.